മൈ ഡിയർ കസ്റ്റമേഴ്സ്, എൻ്റെ പുതിയ ഒരു ലവ് ബേർഡ്സ് കൂടിൻ്റെ നിർമ്മാണ രീതി ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇതിലാ നമുക്ക് ബ്രീഡ് ചെയ്യിക്കാനുള്ള ബോക്സ് ഇതാ ഈ സൈഡിൽ നിന്നുണ്ട്. ക്ലിക്ക് കയറിക്കാനുള്ള സ്റ്റാൻഡും സംഭവങ്ങളും, പിന്നെ അത് കാട്ടം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രേ, ഫ്രണ്ടിൽ നിന്നാണ് അതിൻ്റെ ഡോറ് നമ്മുടെ കൈ ആ അറ്റത്ത് വരെ എത്തുന്ന രീതിയിലാണ് ഇതിന് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വെള്ളം വെക്കാനും പാത്രങ്ങളൊക്കെ വെക്കാം. ഇതിൻ്റെ വില 7000 രൂപയുള്ളൂ. ഇത് കുന്നംകുളത്തിനടുത്ത് ഇയാലാണ്. നിങ്ങൾ ഈ പരിസരത്ത് 5 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. കൂടുതൽ ദൂരമുണ്ടെങ്കിൽ അതിൻ്റെ കിലോമീറ്റർ പൈസ വരുന്നതായിരിക്കും.